രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രണാം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ രാമ. കൃഷ്ണ നിഗമകൽപ്പതരോർഗളിതം ഫലം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകേ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് ഒന്നാമത്തെ സ്കന്ധത്തിലെ ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം. കലിക്കുള്ള ശിക്ഷയും പാരിതോഷികവും ആ അധ്യായമാണ് നമ്മൾ ഇപ്പൊ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിലെ ശ്ലോകം 25 തൊട്ടില്ല ഇന്നലെ എടുത്തത്. നമ്മള് 28 എടുക്കണം അല്ലെ? 28 എടുക്കേണ്ടത്. 28 ഇന്നലത്തെ ശ്ലോകത്തിൽ നമ്മൾ എന്താ കണ്ടിട്ടുണ്ടായിരുന്നത്? ഇന്നലെ പറഞ്ഞതില് 4 ധർമ്മത്തിന്റെ 4 പാദങ്ങൾ, 4 തൂണുകൾ ഏതൊക്കെയാണ്? വൈരാഗ്യം, ശുദ്ധി, ദയ, സത്യസന്ധത അല്ലെങ്കിൽ തപസ്. തപസ് എന്ന് പറയാം. നമ്മള് പഠിച്ചിട്ട് തപസ് എന്നാണ്, ഇതിൽ വൈരാഗ്യം കൊടുത്തിരിക്കുന്നത് മാത്രം. അപ്പൊ തപസ്, ശുദ്ധി, ദയ, സത്യസന്ധത. അതിലിപ്പോ 3 പാദങ്ങളും ഇല്ല, 1 മാത്രമേ ഉള്ളൂ. സത്യസന്ധത അല്ലെ? സത്യം. ഏകപാദത്തിൽ നിന്നുകൊണ്ട് ഒരുവിധം മുടന്തി നടക്കാണെന്നാ പറയുന്നത് ധർമ്മത്തെ. എന്നാൽ ചതിയിൽ പുഷ്ടിപ്പെട്ടുകൊണ്ടിരിക്കുന്ന കലിസത്വം ആ പാദത്തെയും സത്യസന്ധതയും ഇല്ലാതാക്കാനായിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. പിന്നെന്താ പറഞ്ഞത്? ഓരോ യുഗത്തിലും കുറഞ്ഞു വന്നതായിട്ട് പറഞ്ഞു അല്ലെ? സത്യയുഗത്തിൽ 4 ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അടുത്ത യുഗം വന്നപ്പോ എന്ത് പോയി? സത്യം, എന്താ പറയാ, സത്യസന്ധം, ശുചിത്വം, പിന്നെ വേറെ പോയി.
ഒന്നാമത്തത് പോയി. ദ്വാപരയുഗം വന്നപ്പോ 2-ല് 1 കലിയുഗം വന്നപ്പോ 4-ല് 1 മാറി. ഇപ്പൊ എന്ത് മാത്രമേ അവശേഷിക്കുന്നുള്ളൂ? സത്യം എന്ന് പറഞ്ഞു. അപ്പൊ അത് പറയുകയും ചെയ്തു. എന്താണ്? സ്ത്രീകളോടുള്ള അതിയായ അഭിനിവേശവും കാമാസക്തി പരിശുദ്ധിയെ നശിപ്പിക്കുന്നതാണ്. ലഹരിയോടുള്ള ആസക്തി ദയ ഇല്ലാതാക്കുന്നു. ദുഷ്പ്രചരണം അഥവാ കള്ളം പറയുന്ന ശീലം സത്യസന്ധത ഇല്ലാതാക്കുന്നു. അല്ലെ? അപ്പൊ ഇങ്ങനെ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനായിട്ടുള്ള മാർഗം നമുക്ക് എന്താണ്? ഭാഗവത ഇവിടെ പറഞ്ഞത് നാമസങ്കീർത്തനം ഇവിടെ പറഞ്ഞിട്ടുള്ളത് പഠിക്കുന്നതാണ് ഇവിടെ പറഞ്ഞത് നമ്മളെടുത്ത് ശ്ലോകത്തില് മറ്റുള്ളവരെ കൊണ്ടും ഭൂഭാരം ലഘൂകരിക്കാനായിട്ട് ഭൂഭാരം നല്ലവണ്ണം ലഘൂകരിക്കപ്പെട്ടു. ഭഗവാനും പിന്നെ മറ്റുള്ളവരും കൊണ്ട് ഭൂമിദേവിയുടെ ഭാരം വളരെയധികം ലഘൂകരിക്കപ്പെട്ടു. ശ്രീകൃഷ്ണ ഭഗവാൻ ഒരു അവതാരമായിട്ട് ഈ ലോകത്ത് സന്നിധനായിരുന്നപ്പോ ശുഭകരമായിട്ടുള്ള സ്വന്തം പാദമുദ്രകളാൽ സർവമംഗളങ്ങളും സംഭവിച്ചു. ഭഗവാന്റെ പാദമുദ്രകൾ കൊണ്ട് തന്നെ സംഭവിച്ചു. എല്ലാ വിധത്തിലുള്ള മംഗളങ്ങളും സംഭവിപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കി പറഞ്ഞത്. പിന്നെ അടുത്ത ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ലാസ്റ്റ് ശ്ലോകത്തിൽ, നമ്മൾ ഇന്നലെ എടുത്ത ലാസ്റ്റ് ശ്ലോകത്തില് പരമദിവ്യ പുരുഷനാൽ നിരാലംബയായി ഉപേക്ഷിക്കപ്പെട്ടിരിക്കില്ല നയനങ്ങളിൽ അശ്രുക്കള് ഭൂമിദേവിയെ ഇപ്പൊ ആരും സംരക്ഷിക്കാനില്ല എന്നാ പറഞ്ഞു. ഉപേക്ഷിക്കപ്പെട്ടത് കൊണ്ട്, ഭഗവാനാൽ ഉപേക്ഷിക്കപ്പെട്ടത് കൊണ്ട് നയനങ്ങളിൽ അശ്രുബിന്ദുക്കളോടെ തന്റെ ഭാവിയെ കുറിച്ച് ഓർത്ത് ഉത്കണ്ഠാകുലയായി വിലപിക്കുകയാണ് ആര്? ഭൂമിദേവിയുടെ. മറ്റുമല്ല, ഭരണാധികാരിയായിട്ട് നടിക്കുന്ന രാജാവായിട്ട് കപടവേഷം ധരിച്ച ശൂദ്രൻ അവളെ ഉപദ്രവിച്ച് ആനന്ദിക്കുകയും ഭരിക്കുകയും ചെയ്യുന്നു. ഒരു ശൂദ്രനാൽ എന്ത് സംഭവിക്കാനുണ്ട്? അതായത് ഇവിടെ പറഞ്ഞു വരുന്നത് എന്താണ്? എല്ലാ തരത്തിലുള്ള കൊള്ളരുതായ്മകളും എവിടെ നടക്കാണ്? ഭൂമിയില് നടക്കുന്നതായിട്ട് പറയാണ്. അപ്പൊ അതുകൊണ്ട് ഭൂമിദേവി ഭയങ്കര ഉത്കണ്ഠാകുലയായിട്ട് വിലപിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് 27ാമത്തെ ശ്ലോകത്തില് നമ്മൾ കണ്ടത്. ഇനി ശ്ലോകം 28 നോക്കേണ്ടത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി ധർമ്മം മഹീം ചൈവ സാന്തയിത്വാ മഹാരഥഃ ആദദേ ഖഡ്ഗം കലയേ ധർമ്മഹേതവേ. ഇതി ധർമ്മം മഹീം ചൈവ സാന്തയിത്വാ മഹാരഥഃ നിഷാദം ആദദേ ഖഡ്ഗം കലയേ ധർമ്മഹേതവേ. ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി ഇപ്രകാരം ധർമ്മ വ്യക്തിത്വം മഹി ഭൂമി ച ഏവ പോലെ സ്വാന്തനിപ്പിച്ച ശേഷം മഹാരഥ ആയിരക്കണക്കിന് ശത്രുക്കളോട് ഒറ്റയ്ക്ക് നിന്ന് പൊരുതുന്നവൻ, അതായത് മഹാരഥൻ. നിഷാദം മൂർച്ചയേറിയ, ആദദേ കയ്യിലെടുത്തു, ഖഡ്ഗം വാൾ, കലയെ കലിസത്വത്തെ വധിക്കാനായി, അധർമ്മം, ഹേതവേ മൂലകാരണം, വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം 1000 ശത്രുക്കളോട് ഏകനായി യുദ്ധം ചെയ്യാൻ കഴിവുള്ള പരീക്ഷിത്ത് മഹാരാജാവ് അപ്രകാരം ധർമ്മ വ്യക്തിത്വത്തെയും, അതായത് ധർമ്മരാജാവിനെയും ഭൂമിദേവിയെയും സ്വാന്തനിപ്പിച്ചു. പിന്നീട് സർവ്വ അധർമ്മങ്ങൾക്കും കാരണക്കാരനായ കലിസത്വത്തെ ഹനിക്കാൻ അദ്ദേഹം തന്റെ മൂർച്ചയേറിയ ഖഡ്ഗം കയ്യിലെടുത്തു. അപ്പോ 1000 ശത്രുക്കളോട് ഏകനായി യുദ്ധം ചെയ്യാനായിട്ട് കഴിവുള്ള പരീക്ഷിത്ത് മഹാരാജാവ് അപ്രകാരം എന്ത് ചെയ്തു? ആ ധർമ്മരാജാവിനെയും ഭൂമിദേവിയെയും സമാധാനിപ്പിച്ചു. പിന്നീട് അധർമ്മത്തിന് കാരണക്കാരനായിട്ട് കലിസത്വത്തെ ഹനിക്കാനായിട്ട് അദ്ദേഹം മൂർച്ചയേറിയ അദ്ദേഹത്തിന്റെ ഖഡ്ഗം കയ്യിലെടുത്തു. മുകളിൽ പ്രസ്താവിച്ച പോലെ വെളിപ്പെട്ട ധർമ്മശാസ്ത്രങ്ങളിൽ നിരുദ്ധമായ അഖില പാപകർമ്മങ്ങളും കലിസത്വം മനഃപൂർവ്വം ചെയ്യുന്നു. ഈ കലിയുഗം നിശ്ചയമായും
കലിയുടെ എല്ലാ പ്രവർത്തികളാലും സമ്പൂർണമാണ്. എന്നാൽ സമൂഹത്തിലെ നേതാക്കൾ, ഭരണാധിപന്മാർ, വിജ്ഞാനികളും വിവേകികളുമായവർ അല്ലെങ്കിൽ അവർക്കെല്ലാം ഉപരിയായ ഭഗവത് ഭക്തർ ദൃഢഭക്തരായിരിക്കണമെന്നും കലിയുഗത്തിന്റെ പ്രത്യാഘാതങ്ങൾക്ക് കർക്കശക്കാരായി തീരണമെന്നും ഇത് അർത്ഥമാക്കുന്നില്ല. വർഷകാലത്ത് നിശ്ചയമായും യഥേഷ്ടം മഴ പെയ്യുന്നു. എന്നാൽ മഴയിൽ നിന്ന് രക്ഷ നേടാൻ മനുഷ്യർ യാതൊരു മാർഗവും അവലംബിക്കരുതെന്ന് ഇത് അർത്ഥമാക്കുന്നില്ല. കലിയുടെ അല്ലെങ്കിൽ കലിയാൽ പ്രഭാവിതരായ വ്യക്തികളുടെ പ്രവർത്തനങ്ങൾക്കെതിരായി എല്ലാ ഉചിതമായ നടപടികളും എടുക്കേണ്ടത് രാജ്യത്തിലെ ഭരണത്തലവന്മാരുടെയും മറ്റുള്ളവരുടെയും കർത്തവ്യമാകുന്നു. അപ്പൊ പറഞ്ഞിരിക്കുന്നത് മുകളിൽ പ്രസ്താവിച്ച പോലെ വെളിപ്പെട്ട ധർമ്മശാസ്ത്രങ്ങളിൽ നിരുദ്ധമായ അഖില പാപകർമ്മങ്ങളും കലിസത്വം മനഃപൂർവ്വം ചെയ്യുന്നു. അപ്പൊ എല്ലാ പാപകർമ്മങ്ങളും അത് ചെയ്യാണ് കലിസത്വം മനഃപൂർവ്വം ചെയ്യാണ്. ഈ കലിയുഗം നിശ്ചയമായിട്ടും കലിയുടെ എല്ലാ പ്രവർത്തികളാലും സമ്പൂർണമായിരിക്കുമെന്ന് കലിയുഗം എന്ന് പറയുന്നത്. എന്നാൽ സമൂഹത്തിലെ നേതാക്കൾ അല്ലെങ്കിൽ ഭരണാധിപന്മാർ അല്ലെങ്കിൽ വിജ്ഞാനികള്, വിവേകികളായിട്ടുള്ളവര് അല്ലെങ്കിൽ അവർക്കെല്ലാം ഉപരിയായിട്ടുള്ള ഭഗവാന്റെ ഭക്തന്മാര് ദൃഢഭക്തരായിരിക്കണം. കലിയുഗത്തിന്റെ ഈ പ്രത്യാഘാതങ്ങൾക്ക് കർക്കശരായി തീരണമെന്നും ഇത് അർത്ഥമാക്കുന്നില്ല. അപ്പോ ദൃഢഭക്തരായിരിക്കണമെന്നും കലിയുഗത്തിന്റെ ഈ പ്രത്യാഘാതങ്ങൾക്ക് കർക്കശരായി തീരണമെന്നും ഇത് അർത്ഥമാക്കുന്നില്ല. എങ്ങനെയാണ് പറയുന്നത്? വർഷക്കാലത്ത് നിശ്ചയമായും മഴ യഥേഷ്ടം പെയ്യുന്നു. എന്നാൽ ആ മഴയിൽ നിന്ന് രക്ഷ നേടാനായിട്ട് മനുഷ്യർ ഒരു മാർഗവും അവലംബിക്കരുതെന്നല്ല അതിനർത്ഥം. എന്താണ്? അതിനു വേണ്ടിയിട്ട് നമ്മളത് മുൻകരുതലുകൾ നമ്മൾ എടുക്കും. അതേപോലെ തന്നെയാണ് കലിയുടെ അല്ലെങ്കിൽ കലിയിൽ പ്രഭാവിതരായ വ്യക്തികളുടെ പ്രവർത്തനങ്ങൾക്കെതിരായി എല്ലാ ഉചിതമായ നടപടികളും എടുക്കേണ്ടത് രാജ്യത്തിലെ ഭരണത്തലവന്മാരുടെയും മറ്റുള്ളവരുടെയും കർത്തവ്യമാണ്. അപ്പൊ കലിയുഗത്തില് ഇങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിനെതിരെ മുൻകരുതലുകൾ എടുക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ്? ആ രാജ്യത്തിലെ ഭരണത്തലവന്മാരുടെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഒക്കെ കർത്തവ്യം തന്നെയാണ്. പരീക്ഷിത്ത് മഹാരാജാവ് ഒരു ഉത്തമ ഭരണാധികാരിയായിരുന്നു. ആയതിനാൽ അദ്ദേഹം കലിസത്വത്തെ ഹനിക്കാൻ ഉടൻ തന്നെ തന്റെ മൂർച്ചയേറിയ ഖഡ്ഗം കയ്യിലേന്തി. അപ്പൊ പരീക്ഷിത്ത് മഹാരാജാവ് എങ്ങനെയുള്ള രാജാവായിരുന്നു? ഉത്തമ ഭരണാധികാരി ആയിരുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം ഉടനെ തന്നെ ആ കലിയെ ഹനിക്കാനായിട്ട് തന്റെ മൂർച്ചയേറിയ ഖഡ്ഗം കയ്യിലേന്തി. പരീക്ഷിത്ത് മഹാരാജാവ് ഒരു ഉത്തമ ഭരണാധികാരി ആയതിനാൽ തൽക്ഷണം അദ്ദേഹം കലിസത്വത്തെ വധിക്കാൻ തയ്യാറായി. ഒരു ഉത്തമ ഭരണാധികാരി ആയതുകൊണ്ടാണ് അദ്ദേഹം എന്തിനു തയ്യാറായത്? തൽക്ഷണം തന്നെ കലിയെ വധിക്കാനായിട്ട് അദ്ദേഹം തയ്യാറായത്. ഭരണാധികാരികൾ അഴിമതിക്കെതിരായി നടപടികൾ എടുക്കുമെന്ന് വെറുതെ പ്രതിജ്ഞ ചെയ്താൽ മാത്രം പോരാ. മറിച്ച് അംഗീകൃതവും ആധികാരികവുമായ ശാസ്ത്രങ്ങളുടെ വീക്ഷണകോണിൽ നിന്നുകൊണ്ട് അഴിമതിക്ക് കാരണക്കാരായ വ്യക്തികളെ വധിക്കാനായി മൂർച്ചയേറിയ വാൾ കയ്യിലേന്തി തയ്യാറായിരിക്കണം. അപ്പൊ നമ്മൾ വെറുതെ പറഞ്ഞാൽ മാത്രം പോരാ, നമ്മളത് പ്രവർത്തിച്ച് കാണിക്കുകയും വേണം. മദ്യശാലകൾ അനുവദിച്ചുകൊണ്ട് പാപഛേദകമായ പ്രവർത്തനങ്ങൾക്ക് വിരാമമിടാൻ ഭരണാധികാരികൾക്ക് കഴിയുകയില്ല. അവർ ഉടൻ തന്നെ എല്ലാ തരത്തിലുള്ള മയക്കുമരുന്നുകളും മദ്യങ്ങളും നിരോധിക്കണം. മാത്രവുമല്ല, ഏതെങ്കിലും വിധത്തിലുള്ള ലഹരി ശീലമാക്കുന്നവർക്ക് മരണശിക്ഷ വരെ നൽകാനുള്ള നിയമം നടപ്പിലാക്കണം. മഹാരഥനായ പരീക്ഷിത്ത് മഹാരാജാവ് മാതൃക കാട്ടിത്തന്ന പോലെ കലിയുടെ പ്രവർത്തനങ്ങൾക്ക് വിരാമമിടാനുള്ള മാർഗം ഇതാണ്. അപ്പൊ കലിയുടെ പ്രവർത്തനങ്ങൾക്ക് വിരാമമിടാനുള്ള മാർഗമാണ് പറയുന്നത്. എന്ത് ചെയ്യണം? അഴിമതിക്കാരായിട്ടുള്ള വ്യക്തികളെ വധിക്കണം എന്ന് പറഞ്ഞു. വധിക്കാനായിട്ട് മൂർച്ചയേറിയ വാൾ കയ്യിലേന്തി തയ്യാറായിരിക്കണം. മദ്യശാലകൾ അനുവദിച്ചുകൊണ്ട് പാപചേതകമായ പ്രവർത്തനങ്ങൾക്ക് വിരാമമിടാനായിട്ട് ഭരണാധികാരികൾക്ക് കഴിയില്ല. അവരെന്ത് ചെയ്യണം? മയക്കുമരുന്നുകളും മദ്യങ്ങളും നിരോധിക്കണം. ഏതെങ്കിലും തരത്തിലുള്ള ലഹരി ശീലമാക്കുന്നവർക്ക് മരണശിക്ഷ പോലുള്ള നിയമങ്ങൾ നടപ്പിലാക്കണം. അങ്ങനെ പരീക്ഷിത്ത് മഹാരാജാവ് മാതൃക കാട്ടി തന്ന പോലെ കലിയുടെ പ്രവർത്തനങ്ങൾക്ക് വിരാമമിടാനുള്ള മാർഗങ്ങളാണ് ഈ പറഞ്ഞത്. ശ്ലോകം 29. തംജിഖാസും അഭിപ്രേത്യ വിഹായ നൃപലാഞ്ഛനം തത്പാദമൂലം ശിരസാ സമഗാത് ഭയവിഹ്വലഃ. തംജിഖാസും അഭിപ്രേത്യ വിഹായ നൃപലാഞ്ഛനം തത്പാദമൂലം ശിരസാ സമഗാത് ഭയവിഹ്വലഃ. ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ.
അദ്ദേഹത്തെ ചികാസും വധിക്കാൻ ആഗ്രഹിക്കാൻ അഭിപ്രേത്യ അത് ശരിക്കും മനസ്സിലാക്കി വിഹായ പരിത്യജിച്ചുകൊണ്ട് നൃപലാഞ്ചനം രാജാവിന്റെ വേഷത്തിൽ തത്പാദമൂലം അദ്ദേഹത്തിന്റെ പാദങ്ങളിൽ ശിരസാൽ സമക പൂർണ്ണമായും സമർപ്പിച്ചു. ഭയവിഹ്വലനായി. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. രാജാവ് തന്നെ നിഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുന്നുവെന്ന് അറിഞ്ഞ കലിസത്വം ഭയവിഹ്വലനായി രാജാവിന്റെ കപടവേഷം ഉപേക്ഷിച്ച് ശിരസ് കുനിച്ച് പരീക്ഷിത് മഹാരാജാവിനെ പൂർണ്ണമായും കീഴടങ്ങി. അപ്പോ കലിക്ക് എന്ത് മനസ്സിലായി? രാജാവ് തന്നെ വധിക്കാനായിട്ട് തീരുമാനിച്ചു ആഗ്രഹിക്കുകയാണെന്ന് മനസ്സിലാക്കിയ കലി ആ രാജാവിന്റെ കപടവേഷം ഉപേക്ഷിച്ച് ശിരസ് കുനിച്ചുകൊണ്ട് പരീക്ഷിത് മഹാരാജാവിനെ പൂർണ്ണമായിട്ടും കീഴടങ്ങി. അപ്പൊ മനസ്സിലായി കലിക്ക് തന്നെ വധിക്കാനായിട്ട് രാജാവ് ആഗ്രഹിക്കുകയാണെന്ന് മനസ്സിലാക്കിയ കലി രാജാവിന് കീഴടങ്ങി. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. കലിസത്വത്തിന്റെ രാജകീയ വേഷം കൃത്രിമമാണ്. രാജകീയമായ വേഷം രാജാവിന് അല്ലെങ്കിൽ ക്ഷത്രിയന് യോജിച്ചതാകുന്നു. എന്നാൽ ശൂദ്രനെ പോലെ നീചകുലജാതനായ ഒരുവൻ സ്വയം രാജാവിനെ പോലെ കപടവേഷം ധരിക്കുന്ന പക്ഷം അഥവാ സ്വയം രാജാവായി നടിക്കുന്ന പക്ഷം പരീക്ഷിത് മഹാരാജാവിനെ പോലുള്ള ഉത്തമ വിശ്വാസയോഗ്യനായ ക്ഷത്രിയ രാജാവിന്റെ വെല്ലുവിളിയാൽ അവന്റെ യഥാർത്ഥ രൂപം പ്രകടമാകുന്നു. ആകയാൽ മഹാരാജാവ് പരീക്ഷിത്തുമായി യുദ്ധം ചെയ്യുന്നത് തന്റെ കഴിവിനതീതമാണെന്ന്, പരീക്ഷിത്തുമായി യുദ്ധം ചെയ്യുന്നതിന് തനിക്ക് ത്രാണിയില്ലെന്ന് മനസ്സിലാക്കിയ കപടവേഷധാരിയായ കലിസത്വം ഒരു അജ്ഞാനുവർത്തിയെ പോലെ അദ്ദേഹത്തെ ശിരസ് കുനിച്ച് വണങ്ങുകയും തന്റെ രാജകീയ വേഷം ഉപേക്ഷിക്കുകയും ചെയ്തു. അപ്പോ കലിസത്തിന്റെ രാജകീയ വേഷം കൃത്രിമമായിട്ടുള്ളതാണിത്. ആ രാജകീയ വേഷം രാജാവിന് അല്ലെങ്കിൽ ഒരു ക്ഷത്രിയന് യോജിച്ച വേഷമാണ്. അപ്പൊ ശൂദ്രനെ പോലെ നീചകുലജാതനായിട്ടുള്ള ഒരുവൻ രാജാവിനെ പോലെ കപടവേഷം ധരിച്ച് സ്വയം രാജാവായിട്ട് നടിക്കുന്ന പക്ഷം എന്ത് വേണം? പരീക്ഷിത് മഹാരാജാവിനെ പോലെ ഒരു ഉത്തമ വിശ്വാസയോഗ്യനായ ഒരു ക്ഷത്രിയ രാജാവിന്റെ വെല്ലുവിളിയാൽ അവന്റെ യഥാർത്ഥ രൂപം പ്രകടമാകണം. അപ്പോ പരീക്ഷിത് മഹാരാജാവിന്റെ ഒപ്പം യുദ്ധം ചെയ്യാനായിട്ടുള്ള ത്രാണിയില്ല എന്ന് മനസ്സിലാക്കിയ കലി ആ കപടവേഷധാരിയായിട്ടുള്ള കലിസത്വം എന്ത് ചെയ്തു? അദ്ദേഹത്തെ ശിരസ് കുനിച്ച് വണങ്ങി അദ്ദേഹത്തിന്റെ മുന്നിലെ കീഴടങ്ങി, തന്റെ രാജകീയ വേഷം ഉപേക്ഷിക്കുകയും ചെയ്തു. ശ്ലോകം 30. പതിതം പാദയോർ വീര കൃപയാദീന വത്സലഃ ശരണ്യോ നാവധി ശ്ലോക്യ ആഹ ചേദം ഹസന്നിവ. പതിതം പാദയോർ വീര കൃപയാദീന വത്സലഃ ശരണ്യോ നാവധി ശ്ലോക്യ ആഹ ചേദം ഹസന്നിവ. ഹസന്നിവ. ഭഗവതേ വാസുദേവായ പതിതം നിപതിച്ചു, പാതയോ പാദങ്ങളിൽ, വീരനായകൻ, കൃപയ അനുകമ്പയാൽ, കൃപാപൂർവം, ദീനവത്സലനായ, ശരണ്യ അഭയം നൽകാൻ അർഹതയുള്ള അഥവാ മാപ്പ് നൽകാൻ യോഗ്യതയുള്ള, അവധീത് പതിച്ചു, ശ്ലോക്യ പ്രകീർത്തിക്കാൻ തക്കവിധം മതിപ്പുള്ള, ആഹ പറഞ്ഞു, ഇതം ഇത്, ഹസൻ മന്ദഹസിക്കുന്നു, ഇവ പോലെ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം അഭയം പ്രാപിച്ചവരെ സ്വീകരിക്കാൻ തക്ക യോഗ്യതയുള്ളവനും മാപ്പ് നൽകാൻ അർഹതയുള്ളവനും ചരിത്രത്തിൽ പ്രകീർത്തിക്കപ്പെടാൻ തക്ക മൂല്യമുള്ളവനുമായ പരീക്ഷിത് മഹാരാജാവ് പാവങ്ങളോട് അത്യന്തം ദയവുള്ളവനാകിയാൽ അധപതിച്ചവനും ശരണം പ്രാപിച്ചവനുമായ കലിയെ വധിക്കാതെ അനുകമ്പാപൂർവം മന്ദഹസിച്ചു. അപ്പൊ കലി ഇവിടെ പരീക്ഷിത് മഹാരാജാവിന്റെ മുന്നിൽ കീഴടങ്ങിയപ്പോ പരീക്ഷിത് മഹാരാജാവ് എന്താണ് ചെയ്തത്? കലിയെ വധിക്കാതെ അനുകമ്പാപൂർവം മന്ദഹസിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഒരു സാമാന്യ ക്ഷത്രിയൻ പോലും കീഴടങ്ങിയ വ്യക്തിയെ വധിക്കുകയില്ല. അങ്ങനെയിരിക്കെ സ്വാഭാവികമായി കൃപയുള്ളവനും ആ പാവങ്ങളോട് വളരെയധികം ദയയുള്ളവനുമായ പരീക്ഷിത് മഹാരാജാവിനെ കുറിച്ച് എന്തു പറയാനാണ്? കപടവേഷധാരിയായ കലിസത്വം താൻ നീചകുലജാതനാണെന്ന സത്യം വെളിപ്പെടുത്തിയതിനാലും മൂർച്ചയേറിയ ഖഡ്ഗത്താൽ പരീക്ഷിത്ത് വധിക്കാൻ ആഗ്രഹിച്ച ശൂദ്രനായ കലിസത്വം
സമയോചിതമായി കീഴടങ്ങി പിൻവാങ്ങിയതിനാലും മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടതും എത്ര വിരോധാഭാസമാണെന്ന് ചിന്തിച്ച് അദ്ദേഹം മന്ദഹസിച്ചുകൊണ്ടിരുന്നു. ആയതിനാൽ പരീക്ഷിത്ത് മഹാരാജാവിന്റെ മാഹാത്മ്യവും കൃപയും ഇതിഹാസത്തിൽ പ്രഘോഷിക്കപ്പെട്ടു. ശത്രുവായാൽ പോലും കീഴടങ്ങുന്നവരെ അഥവാ അഭയം പ്രാപിക്കുന്ന ശത്രുവിനെ പോലും ഹൃദയംഗമമായി സ്വീകരിക്കും തക്കവിധം സ്വഭാവ മൂല്യമുള്ളവനും ഭൂതദയുള്ളവനും കൃപാലുവായ രാജാവായിരുന്നു പരീക്ഷിത്ത് മഹാരാജാവ്. അപ്രകാരം ഈശ്വരാനുഗ്രഹത്താൽ കലിസത്വം വധശിക്ഷയിൽ നിന്ന് രക്ഷിക്കപ്പെട്ടു. ഇവിടെ സാമാന്യം ഒരു ക്ഷത്രിയൻ കീഴടങ്ങിയ വ്യക്തിയെ വധിക്കുന്നില്ല. അപ്പോ സ്വാഭാവികമായിട്ട് കൃപയുള്ളവനാണ്, പാവങ്ങളോട് വളരെ ദയുള്ളവനുമാണ് ആര്? പരീക്ഷിത്ത് മഹാരാജാവ്. അപ്പൊ അദ്ദേഹത്തിന്റെ കാര്യം പിന്നെ പറയേണ്ടതില്ലല്ലോ. കപടവേഷധാരിയായിട്ടുള്ള കലിസത്വം താൻ നീചകുലനാണെന്നുള്ളത് പറഞ്ഞു വെളിപ്പെടുത്തി കൊടുത്ത സത്യം. അപ്പോ മൂർച്ചയേറിയ ഖഡ്ഗത്താൽ പരീക്ഷിത്ത് മഹാരാജാവ് വധിക്കാൻ ആഗ്രഹിച്ച കലിസത്വം സമയത്തിനനുസൃതമായിട്ട് എന്ത് ചെയ്തു? കീഴടങ്ങി. അപ്പൊ അതുകൊണ്ട് തന്നെ മരണത്തിൽ നിന്നും രക്ഷപ്പെട്ടു. അത് എത്ര വിരോധാഭാസമാണെന്ന് ചിന്തിച്ച് മന്ദഹസിക്കാണ് ഇവിടെ രാജാവ്. അതുകൊണ്ട് തന്നെ പരീക്ഷിത്ത് മഹാരാജാവിന്റെ മഹാത്മ്യവും കൃപയും ഇതിഹാസത്തിൽ പ്രഘോഷിക്കപ്പെട്ടു. ശത്രുവായാൽ പോലും കീഴടങ്ങുന്നവരെ അഥവാ അഭയം പ്രാപിക്കുന്ന ശത്രുവിനെ പോലും ഹൃദയംഗമമായിട്ട് സ്വീകരിക്കും തക്കവിധം സ്വഭാവ മൂല്യമുള്ളവനും ഭൂതദയുള്ള കൃപാലുവുമായിട്ടുള്ള രാജാവായിരുന്നു ആര്? പരീക്ഷിത്ത് മഹാരാജാവ്. അതുകൊണ്ട് തന്നെ ഈശ്വരന്റെ അനുഗ്രഹം കൊണ്ട് കലിസത്വം എന്ത് സംഭവിച്ചു? വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടു. അടുത്ത ശ്ലോകം. രാജോവാച നതേ ഗൂഢാകേശ യശോധരാണാം ഭക്താഞ്ജലിർവൈ ഭയമസ്തി കിഞ്ചിത് നാവർത്തിതവ്യം ഭവതാ കഥഞ്ചന ക്ഷേത്രേ മദീയേ ത്വമ ധർമ്മബന്ധു. രാജോവാച നതേ ഗൂഢാകേശ യശോധരാണാം ഭക്താഞ്ജലിർവൈ ഭയമസ്തി കിഞ്ചിത് നാവർത്തിതവ്യം ഭവതാ കഥഞ്ചന ക്ഷേത്രേ മദീയേ ത്വമ ധർമ്മബന്ധു. ചൊല്ലിക്കോളൂ. ഭഗവതേ വാസുദേവായ രാജോവാച ക്ഷേത്രേ മദീയേ ത്വമർത്ഥബന്ധു. രാജാവ് പറഞ്ഞു, ന അല്ല, തേ നിങ്ങളുടെ, ഗുഡാകേശ അർജുനൻ, യശധരണം കീർത്തി പാരമ്പര്യമുള്ള നമ്മുടെ ഭക്താഞ്ജലെ കൂപ്പുകൈകളോട് കൂടിയ ഒരുവനെ, വൈ തീർച്ചയായും, ഭയം അസ്ഥി അവിടെയാകുന്നു, കിഞ്ചിത് നാമമാത്രമായി പോലും, ന ഇല്ല, വർത്തിതവ്യം ജീവിക്കാൻ അനുവദിക്കുക, ഭവത അങ്ങാൽ, കഥഞ്ചന എല്ലാവിധത്തിലും, ക്ഷേത്രേ ഭൂമിയിൽ അതായത് സ്ഥലത്ത്, മതിയെ എന്റെ രാജ്യത്ത്, ത്വം നീ, അധർമ്മ ബന്ധു അധർമ്മത്തിന്റെ മിത്രം. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. രാജാവ് ഇപ്രകാരം പറഞ്ഞു, നാം അർജുനന്റെ കീർത്തി പാരമ്പര്യമുള്ളവനാണ്. ആകയാൽ കൂപ്പുകൈകളോടെ നമ്മെ സ്വയം ശരണം പ്രാപിച്ച നീ ഇനി നിന്റെ ജീവനെ കുറിച്ച് ഓർത്ത് ഭയപ്പെടേണ്ട. എന്നാൽ അധർമ്മ ബന്ധുവായ നീ എന്റെ രാജ്യത്ത് വസിക്കാൻ പാടുള്ളതല്ല. രാജാവ് പറഞ്ഞു, ഞാൻ ആരാണ്? അർജുനന്റെ കീർത്തി പാരമ്പര്യമുള്ളവനാണ്. അപ്പൊ കൂപ്പുകൈകളോട് കൂടി എന്നെ ശരണം പ്രാപിച്ചത് കൊണ്ട് നിന്റെ ജീവനെ കുറിച്ച് ഓർത്ത് നീ ഇനി ഭയപ്പെടേണ്ട. പക്ഷെ നീ ഇനി എന്റെ രാജ്യത്ത് വസിക്കാനായിട്ട് പാടില്ല എന്ന് പരീക്ഷിത്ത് മഹാരാജാവ് കലിസത്വത്തിനോട് പറഞ്ഞു. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. സർവവിധ അധർമ്മങ്ങളുടെയും മിത്രമായ കലിസത്വം കീഴടങ്ങുന്ന പക്ഷം അവന് മാപ്പ് നൽകേണ്ടതാകുന്നു. എന്നാൽ ഒരു കാരണവശാലും ഐശ്വര്യ സമ്പൂർണമായ രാജ്യത്തിന്റെ ഒരു ഭാഗത്തും അവനെ വസിക്കുവാൻ അനുവദിച്ചുകൂടാ. യാതൊരു സ്വാർത്ഥ താല്പര്യങ്ങളും കൂടാതെ ലോകക്ഷേമത്തിനായി കുരുക്ഷേത്ര യുദ്ധത്തിന് യഥാർത്ഥ കാരണക്കാരായ
കാരണക്കാരനായ പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ വിശ്വസ്തരായ പ്രതിനിധികളായിരുന്നു പാണ്ഡവർ. മഹാരാജാവ് യുധിഷ്ഠിരനെ പോലുള്ള ഒരു ഉത്തമ രാജാവും പരീക്ഷിത് മഹാരാജാവിനെ പോലുള്ള അദ്ദേഹത്തിന്റെ പിൻഗാമികളും ലോകം ഭരിക്കണമെന്നും ശ്രീകൃഷ്ണ ഭഗവാൻ ആഗ്രഹിച്ചു. ആകയാൽ പരീക്ഷിത് മഹാരാജാവിനെ പോലെ കർത്തവ്യബോധമുള്ള ഒരു രാജാവ് പാണ്ഡവരുടെ സത്കീർത്തിയുടെ വിലയിൽ രാജ്യത്ത് അധർമ്മ ബന്ധുവിനെ വളരുവാൻ അനുവദിക്കുകയില്ല. രാജ്യത്ത് അഴിമതി നിർമാർജനം ചെയ്യാനുള്ള ഏക വഴി ഇതല്ലാതെ മറ്റൊന്നുമില്ല. ഇതല്ലാതെ മറ്റൊന്നുമില്ല. അധർമ്മത്തിന്റെ മിത്രങ്ങളെ രാജ്യത്തു നിന്നും തുടച്ചു നീക്കണം. അത് രാജ്യത്തെ തീർച്ചയായും അഴിമതി വിമുക്തമാക്കും. അപ്പോൾ പറയുന്നത് സർവവിധ അധർമ്മങ്ങളുടെ മിത്രമായിട്ടുള്ള കലിസത്തം കീഴടങ്ങുന്ന പക്ഷം അവന് മാപ്പ് നൽകേണ്ടതാണ്. എന്നാൽ ഒരു കാരണവശാലും എന്ത് പാടില്ല? ഐശ്വര്യ സമ്പൂർണമായിട്ടുള്ള രാജ്യത്ത് വസിക്കാൻ അനുവദിക്കാൻ പാടില്ല. അത് യാതൊരുവിധ സ്വാർത്ഥ താല്പര്യങ്ങളും കൂടാതെ ലോകക്ഷേമത്തിനായിട്ട് കുരുക്ഷേത്ര യുദ്ധത്തിന് കാരണക്കാരായിട്ടുള്ള ആ പാണ്ഡവര് പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാന്റെ വിശ്വസ്തരായിട്ടുള്ള പ്രതിനിധികളായിരുന്നു ആര്? പാണ്ഡവര്. ആ പാണ്ഡവരില് മഹാരാജാവ് യുധിഷ്ഠിരനെ പോലുള്ള ഒരു ഉത്തമ രാജാവും പരീക്ഷിത് മഹാരാജാവിനെ പോലുള്ള പിൻഗാമികളും ലോകം ഭരിക്കണമെന്ന് ആരാഗ്രഹിച്ചു? ഭഗവാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പരീക്ഷിത് മഹാരാജാവിനെ പോലുള്ള കർത്തവ്യബോധമുള്ള ഒരു രാജാവ് പാണ്ഡവരുടെ സത്കീർത്തിയുടെ വിലയില് സ്വന്തം രാജ്യത്ത് അധർമ്മ ബന്ധുവിനെ വളരാനായിട്ട് അനുവദിക്കുകയില്ല. അപ്പൊ രാജ്യത്തിന്റെ അഴിമതി നിർമാർജനം ചെയ്യാനുള്ള ഏക വഴി ഏതാണ്? ഈ തരത്തിലുള്ള കലിസത്വത്തെ ജീവിക്കാനായിട്ട് അവിടെ വസിക്കാൻ അനുവദിക്കാതിരിക്കുകയാണ്. ഇതല്ലാതെ വേറൊരു മാർഗ്ഗമില്ല. അധർമ്മത്തിന്റെ മിത്രങ്ങളെ രാജ്യത്തു നിന്ന് തുടച്ചു നീക്കണം. അത് രാജ്യത്തെ തീർച്ചയായും അഴിമതി വിമുക്തമാക്കും. അപ്പൊ അഴിമതി വിമുക്തമാക്കാനുള്ള ഒരു വഴി എന്താണ്? ഇത്തരത്തിലുള്ളവരെ അധർമ്മത്തിന്റെ മിത്രങ്ങളെ രാജ്യത്തു നിന്ന് മാറ്റുക എന്നുള്ളതാണ് അതിനുള്ള ഒരു പോംവഴി. ശ്ലോകം 32. ത്വം വർത്തമാനം നരദേവദേഹേഷു അനുപ്രവൃത്തോ യമധർമ്മ പുംഗഃ ലോഭോ നൃതം ചൗര്യമനാര്യമംഹോ ജ്യേഷ്ഠാചമായ കലഹഞ്ച ദംഭഃ ത്വം വർത്തമാനം നരദേവദേഹേഷു അനുപ്രവൃത്തോ യമധർമ്മ പുംഗഃ ലോഭോ നൃതം ചൗര്യമനാര്യമംഹോ ജ്യേഷ്ഠാചമായ കലഹഞ്ച ദംഭഃ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണ ത്വം നീ വർത്തമാനം സന്നിഹിതനായിരിക്കുമ്പോൾ നരദേവൻ ദേഹേഷു ശരീരത്തിൽ അനുപ്രവൃത്ത എവിടെയും സംഭവിക്കുന്നു. അയം അവയെല്ലാം അധർമ്മ തത്വങ്ങൾ പുങ്ക സാമാന്യ ജനങ്ങളിൽ ലോഭം അനൃതം അസത്യഭാഷണം ചൗര്യം കവർച്ച അനാര്യം ധിക്കാരം അംഹ വിശ്വാസപാതകം രാജ്യദ്രോഹം ജ്യേഷ്ഠ നിർഭാഗ്യം മായ ചതി കലഹം ദമ്പ പൊള്ളയായ സ്വയം ശ്രേഷ്ഠിത ഭാവം അല്ലെങ്കിൽ അഭിമാന ഗർവം ദമ്പ്. വിവർത്തനം ഭാവാർത്ഥം ശീലപ്രപാദിക്ക് ജയ്. വിവർത്തനം കലിസത്വത്തെ അല്ലെങ്കിൽ അധർമ്മത്തെ നരദേവനായി അല്ലെങ്കിൽ അഥവാ രാജാവായി വാഴാൻ അനുവദിക്കുന്ന പക്ഷം അത്യാർത്തി വഞ്ചകത്വം അസത്യഭാഷണം കൊള്ള കവർച്ച ധിക്കാരം രാജ്യദ്രോഹം നിർഭാഗ്യം കലഹം അഭിമാനഗർവം മുതലായ അധാർമിക തത്വങ്ങൾ നിശ്ചയമായും വർത്തമാനമാകും. അപ്പൊ ഈ കലിസത്വം ഉണ്ടായി കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാ പറഞ്ഞത്? കലിസത്വം അല്ലെങ്കിൽ അധർമ്മം നരദേവനായിട്ട് രാജാവായിട്ട് വാഴാൻ അനുവദിക്കുന്ന പക്ഷം കലിസത്വത്തെ രാജാവായിട്ട് വാഴാൻ അനുവദിച്ചു കഴിഞ്ഞാൽ
എന്തൊക്കെ വരും? അത്യാർത്തി, വഞ്ചകത്വം, അസത്യ ഭാഷണം, കൊള്ള, കവർച്ച, ധിക്കാരം, രാജ്യദ്രോഹം, നിർഭാഗ്യം, കലഹം, അഭിമാനഗർവ്. ഈ പറഞ്ഞ അധാർമിക തത്വങ്ങള് നിശ്ചയമായും വർദ്ധിക്കും. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. നാം മുമ്പ് വിവരിച്ച പോലെ വൈരാഗ്യം, ശുദ്ധി, ദയ, സത്യസന്ധത എന്നീ ധർമാനുശാസനങ്ങൾ ഏതു മതവിശ്വാസിക്കും അനുവർത്തിക്കാവുന്നതാണ്. ഹിന്ദു മതത്തിൽ നിന്നും ഇസ്ലാം മതത്തിലേക്കോ, ഇസ്ലാം മതത്തിൽ നിന്നും ക്രിസ്തു മതത്തിലേക്കോ, ക്രിസ്തു മതത്തിൽ നിന്നും മറ്റേതെങ്കിലും മതത്തിലേക്കോ മാറേണ്ട ആവശ്യമില്ല. ധർമാനുശാസനങ്ങൾ അനുവർത്തിക്കാത്ത ധർമ്മഭ്രഷ്ടനായി തീരേണ്ട ആവശ്യവുമില്ല. ഭാഗവത ധർമ്മം ധർമാനുശാസനങ്ങളെ അനുവർത്തിക്കാൻ പ്രേരിപ്പിക്കുന്നു. ധർമാനുശാസനങ്ങൾ സ്ഥിരപ്പെട്ടതോ ഏതെങ്കിലും ഒരു പ്രത്യേക വിശ്വാസത്തിന്റെ ക്രമീകൃത തത്വങ്ങളോ ആ വിശ്വാസത്തിന്റെ അധികൃതർ മുന്നോട്ട് വെക്കുന്ന ചോദ്യം ചെയ്യപ്പെട്ടുകൂടാത്ത മതവിശ്വാസ തത്വങ്ങളോ അല്ല. അത്തരം നിയമവ്യവസ്ഥകൾ കാലദേശങ്ങൾക്കനുസരിച്ച് വ്യത്യാസപ്പെട്ടേക്കാം. എന്നാൽ മതത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പ്രാപ്തമാക്കിയോ എന്ന് ഒരുവൻ ഉറപ്പുവരുത്തേണ്ടതാകുന്നു അഥവാ നിരീക്ഷിക്കേണ്ടതാകുന്നു. യഥാർത്ഥ തത്വങ്ങൾ സംപ്രാപ്തമാക്കാതെ സ്വന്തം മതനിഷ്ഠയിലും നിയത വ്യവസ്ഥകളിലും ഉറച്ചു നിൽക്കുന്നത് നന്നല്ല. അപ്പൊ നാം മുമ്പ് പ്രസ്താവിച്ചതുപോലുള്ള ധർമ്മത്തിന്റെ 4 പാദങ്ങള് വൈരാഗ്യം, ശുദ്ധി, ദയ, സത്യസന്ധത എന്നീ ധർമാനുശാസനങ്ങൾ ഏതു മതവിശ്വാസിക്കും അനുവർത്തിക്കാവുന്നതാണ്. അപ്പൊ എല്ലാവരും പാലിക്കേണ്ടതാണ് ഈ 4 ധർമ്മത്തിന്റെ 4 പാദങ്ങള്. അത് ഹിന്ദു മതത്തിൽ നിന്ന് മുസ്ലിം മതത്തിലേക്കോ അല്ലെങ്കിൽ ക്രിസ്തു മതത്തിൽ നിന്ന് മറ്റേതെങ്കിലും മതത്തിലേക്കോ മാറേണ്ട ആവശ്യമില്ല. അപ്പൊ ഇത് ഏത് മതത്തിലായാലും നമ്മൾ അനുഷ്ഠിക്കേണ്ടത് തന്നെയാണ്. ധർമാനുശാസനങ്ങൾ അനുവർത്തിക്കാത്ത ധർമ്മഭ്രഷ്ടനായി തീരേണ്ട ആവശ്യമില്ല. അല്ലാതെ ധർമാനുശാസനങ്ങൾ അനുഷ്ഠിക്കാതെ ധർമ്മഭ്രഷ്ടനായിട്ട് തീരേണ്ട ഒരു ആവശ്യവും ഇല്ല. ഭാഗവത ധർമ്മം എന്താ പറയുന്നത്? ഈ ധർമാനുശാസനങ്ങളെ അനുവർത്തിക്കാൻ പ്രേരിപ്പിക്കുന്നതാണ് ഭാഗവത ധർമ്മം. ധർമാനുശാസനങ്ങൾ സ്ഥിരപ്പെട്ടതോ ഏതെങ്കിലും ഒരു അധികൃതർ മുന്നോട്ട് വെക്കുന്ന ഏതെങ്കിലും ഒരു പ്രത്യേക വിശ്വാസത്തിന്റെ ക്രമീകൃത തത്വങ്ങളോ ആ വിശ്വാസത്തിന്റെ അധികൃതർ മുന്നോട്ട് വെക്കുന്ന ചോദ്യം ചെയ്യപ്പെട്ടുകൂടാത്ത മതവിശ്വാസ തത്വങ്ങളല്ല. അപ്പോ ഈ ധർമാനുശാസനങ്ങൾ എന്ന് പറയുന്നത് ഈ നമ്മൾ അനുസരിക്കേണ്ട ഈ ധർമ്മങ്ങൾ എന്ന് പറയുന്നത് ഇത് ഏതെങ്കിലും ഒരു പ്രത്യേക വിശ്വാസത്തിന്റെ അതല്ലെങ്കിൽ ഒരു പ്രത്യേക വിഭാഗങ്ങൾ മുന്നോട്ട് വെച്ചതോ അല്ലെങ്കിൽ ചോദ്യം ചെയ്യാൻ പാടില്ലാത്ത രീതിയിലുള്ള മതവിശ്വാസ തത്വങ്ങളോ ഒന്നും തന്നെയല്ല. ഇത്തരം വ്യവസ്ഥകള് കാലദേശങ്ങൾക്കനുസരിച്ച് വ്യത്യാസപ്പെടാം. അപ്പൊ നമ്മുടെ കാലത്തിനും ദേശത്തിനും അനുസരിച്ച് ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടായാലും എന്താണ് പറയുന്നത്, എല്ലാ മതത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പ്രാപ്തമാക്കിയോ എന്ന് ഉറപ്പ്. അപ്പൊ ധർമ്മത്തിന്റെ ഈ പറഞ്ഞ കാര്യങ്ങള് ധർമ്മത്തിന്റെ 4 പാദങ്ങളാണ്. ഇത് എന്താണ്, ഇതിന്റെ ഉദ്ദേശം എപ്പോഴും എന്താണ് ഒരേപോലെ തന്നെയായിരിക്കും. ചില കാലത്തിനും ദേശത്തിനും അനുസരിച്ച് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും ബേസിക്കലി എന്തായിരിക്കും ഇതെല്ലാത്തിന്റെയും ലക്ഷ്യം ഒന്ന് തന്നെയായിരിക്കും. ആ ഉദ്ദേശം പ്രാപ്തമാക്കിയോ എന്നാണ് നമ്മൾ ഉറപ്പുവരുത്തേണ്ടത് അഥവാ നിരീക്ഷിക്കേണ്ടതാകുന്നു. യഥാർത്ഥ തത്വങ്ങൾ സംപ്രാപ്തമാക്കാതെ സ്വന്തം മതനിഷ്ഠയിലും നിയത വ്യവസ്ഥകളെയും ഉറച്ചു നിൽക്കുന്നത് നന്നല്ല. അപ്പൊ യഥാർത്ഥത്തിലുള്ള തത്വങ്ങൾ അത് നമ്മൾ പാലിക്കാതെ നമ്മൾ പ്രാപ്തമാക്കാതെ സ്വന്തം മതനിഷ്ഠയിലോ നിയത വ്യവസ്ഥകളിലും ഉറച്ചു നിൽക്കുന്നത് നന്നല്ല. ഒരു മതനിരപേക്ഷ രാഷ്ട്രം ഏതെങ്കിലും ഒരു പ്രത്യേക മതവിശ്വാസത്തോട് പക്ഷാഭേദം കാട്ടുകയില്ല. എല്ലാ ധർമ്മങ്ങളോടും നിഷ്പക്ഷത പുലർത്തുന്നു. എന്നാൽ മുകളിൽ പ്രസ്താവിച്ച പോലെ രാജ്യം ധർമാനുശാസനങ്ങളോട് ഉദാസീനത കാട്ടുകയില്ല. പക്ഷേ കലിയുഗത്തിൽ രാജ്യത്തെ ഭരണാധികാരികൾ അത്തരം ധർമാനുശാസനങ്ങളോട് അലംഭാവം കാട്ടുന്നു അഥവാ ഉദാസീനത പുലർത്തുന്നു. ആകയാൽ അവരുടെ രക്ഷാധികാരിത്വത്തിൽ അത്യാഗ്രഹം, അസത്യഭാഷണം, വഞ്ചന, കളവ്, കവർച്ച തുടങ്ങി ധർമാനുശാസനങ്ങൾക്കെതിരായവയെല്ലാം സ്വാഭാവികമായും പിന്തുടരപ്പെടും. അപ്രകാരം രാജ്യത്ത് അഴിമതി ഇല്ലാക്കാൻ മുറവിളി കൂട്ടുന്ന പ്രചരണങ്ങൾ അർത്ഥമില്ലാതായി തീരും. അപ്പോൾ ഇവിടെ പറഞ്ഞത് ഒരു നിരപേക്ഷ രാഷ്ട്രം ഏതെങ്കിലും ഒരു പ്രത്യേക മതവിശ്വാസത്തോട് പക്ഷാപാതം കാട്ടില്ല. എല്ലാ ധർമ്മങ്ങളോടും നിഷ്പക്ഷത പുലർത്താണ് ചെയ്യുന്നത്. ഇപ്പൊ മുകളിൽ പ്രസ്താവിച്ച പോലെ രാജ്യം ധർമാനുശാസനങ്ങളോട് ഉദാസീനത കാട്ടുന്നില്ല. പക്ഷെ കലിയുഗത്തില് ഇതിനോട് അലംഭാവം കാട്ടുമ്പോ എന്താ സംഭവിക്കുന്നത്? അവിടെ അത്യാഗ്രഹം, അസത്യഭാഷണം, വഞ്ചന, കളവ്, കവർച്ച തുടങ്ങി ആ ധർമ്മ അനുശാസനങ്ങൾക്കെതിരായിട്ടുള്ളതെല്ലാം സ്വാഭാവികമായിട്ടും അവിടെ പിന്തുടരപ്പെടുന്നു. മാത്രമല്ല രാജ്യത്ത് എന്ത് വരും? അഴിമതി കാര്യങ്ങളൊക്കെ വരും. അപ്പൊ അതില്ലാതാക്കാൻ ശ്രമിക്കുന്നത് ഒരർത്ഥമില്ലാത്ത പോലെ ആയിക്കൊണ്ടിരിക്കും. കാരണം ഇതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഹരേ കൃഷ്ണ.